ഹലോ മൈ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ ഫ്രിഡ്ജ് ഞാൻ എങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ഫ്രിഡ്ജ് ഒന്ന് പരിചയപ്പെടാം. LGയുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് എൻ്റെ അനിയത്തി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നത് ഹയറിൻ്റെ സിംഗിൾ ഡോർ ആയിരുന്നു കേട്ടോ. അതും നല്ല ഫ്രിഡ്ജായിരുന്നു. പക്ഷേ 2-3 കേക്കിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിതിൻ്റെ റാക്കിൻ്റെ എണ്ണമൊക്കെ നോക്കിയിട്ടാണ്, സൗകര്യം നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതിലൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീസർ സൈഡ് ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക ഫ്രിഡ്ജിനും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഫ്രീസറിൽ സാധനമൊന്നും ഇല്ലെങ്കിൽ നമുക്കത് വേണമെങ്കിൽ ഫ്രിഡ്ജായിട്ട് ഇത് ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട് അതിൽ. അപ്പോൾ ആ ബട്ടൺ അമർത്തി പിടിച്ചാൽ അത് ഫ്രിഡ്ജായിട്ട് മാറും. പിന്നെ തിരിച്ച് നമുക്ക് ഫ്രീസറിൻ്റെ ആവശ്യമാണുള്ളതെന്ന് വെച്ചാൽ അത് വീണ്ടും പ്രസ് ചെയ്തിട്ട് വീണ്ടും ഫ്രീസറായിട്ട് ഉപയോഗിക്കാം. പിന്നെ താഴ്ഭാഗത്തത് എല്ലാ ഫ്രിഡ്ജിനുള്ള പോലെ തന്നെ കൂളിംഗ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിലുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ഫ്രീസർ സൈഡ് ഒന്ന് ആദ്യം പരിചയപ്പെടാം. ഞാനിങ്ങനെ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഫ്രീസർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫിഷും ചിക്കനും ഒക്കെ ബോക്സിൻ്റെ ഉള്ളിൽ കവറിലാക്കിയിട്ടാണ് സൂക്ഷിച്ചത്. ഞാൻ കഴിയുന്നതും ഫിഷ് ക്ലീൻ ചെയ്തിട്ട് കവറുകളിലാക്കിയിട്ട് വെക്കാൻ കേട്ടോ ചെയ്യാറ്. പിന്നെ തേങ്ങയും ഐസ്ക്രീമും, തേങ്ങ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫ്രീസറിൽ വെക്കാറുണ്ടെന്ന്, അത് ലാബിൽ ചെയ്ത് കൊടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ തീർന്നു കഴിഞ്ഞാൽ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും, ഫിഷിൻ്റെ പാത്രവും തേങ്ങൻ്റെ പാത്രം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ലാബിൽ ചെയ്ത് കൊടുത്തത്. പിന്നെ എല്ലാ ഫ്രീസറിലുള്ള പോലെ ഐസ് ട്രേയും ഐസ് ബോക്സും ഉണ്ട്. പിന്നെ ഞാനൊരു ബാസ്ക്കറ്റ് വെച്ചിട്ട് അതിലാണ് ഫ്രോസൺ ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിച്ചാൽ, ഇപ്പോൾ പനീർ അതുപോലെ ഫ്രോസൺ ഗ്രീൻ പീസൊക്കെ വാങ്ങിച്ചാൽ ഈ ഒരു ബാസ്ക്കറ്റിലാണ് ഞാൻ സൂക്ഷിക്കാറ്. പിന്നെ എൻ്റെ ഫ്രീസറിൽ മെയിനായിട്ട് കാണാൻ പറ്റുക കേക്കിനുള്ള ക്രീമാണ്, റിച്ചിൻ്റെ ക്രീമാണ് ഞാൻ ഉപയോഗിക്കാറെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. ഇനി നമുക്ക് ഡോർ സൈഡ് നോക്കാം. ഡോർ സൈഡിൽ ഞാൻ ന്യൂട്ടെല്ലേൻ്റെ ബോട്ടിൽസ് വെച്ചിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ചെടുക്കുന്ന ബോട്ടിൽസൊക്കെ ആണ് കേട്ടോ. കാരണം എനിക്ക് ഗ്ലാസ് ബോട്ടിൽസിനോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഇതിലോരോന്നിലും വാൾനട്ട്, പിസ്ത, കാഷ്യൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കേക്കിന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഇത് ടാങ്ക്, വെള്ളം കലക്കുന്ന, പിന്നെ കിസ്മിസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ താഴെ പാക്കറ്റ് പൊളിച്ച് കഴിഞ്ഞാൽ വിപ്പിംഗ് ക്രീം ഇങ്ങനെ ബോക്സിലാക്കി വെക്കും. പിന്നെ ബ്രെഡ് ക്രംസും കോൺഫ്ലേക്സും. ഈ സൈഡും നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഫ്രീസറിൻ്റെ പോലെ തന്നെ ഐസ്ക്രീം വരെ നമുക്ക് വെക്കാൻ പറ്റും. നമുക്ക് ഫ്രിഡ്ജ് പാർട്ട് നോക്കാം. 5 റാക്കാണ് കേട്ടോ ഇതിലുള്ളത്. നല്ല സ്പേഷ്യസ് ആണ്. റാക്കിൻ്റെ ഹൈറ്റൊക്കെ നമുക്ക് എല്ലാ ഫ്രിഡ്ജിലും ചെയ്യുന്ന പോലെ തന്നെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിലും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂളിംഗ് ഉള്ള റാക്കാണ് കേട്ടോ ഏറ്റവും മുകളിലത്തത്. അപ്പോൾ അവിടെ ഞാൻ ബാസ്ക്കറ്റിലാക്കിയിട്ട് പാല്, ബട്ടർ, ചീസ് അങ്ങനത്തെ നല്ല കൂളിംഗ് വേണ്ട സാധനങ്ങളൊക്കെ ഈ ഒരു റാക്കിലാണ് എപ്പോഴും വെക്കാറ്. അപ്പോൾ പിന്നെ ചീസ് ക്രീമാണ് കേട്ടോ ആ ബോട്ടിൽ കാണുന്നത്, നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിലൊക്കെ ഉപയോഗിക്കുന്ന. പിന്നെ ചീസിൻ്റെ സ്ലൈസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് ആ റാക്കിലാണ് എപ്പോഴും സൂക്ഷിക്കാറ്. പിന്നെ അടുത്ത റാക്കിൽ നമ്മൾ പിന്നെ തേങ്ങ ചിരവി വെച്ചത്, തേങ്ങ വറുത്ത് വെച്ചത്, പിന്നെ മീനോ ചിക്കനോ എന്തെങ്കിലും മസാല പുരട്ടി ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എപ്പോഴും ഈ ബാസ്ക്കറ്റിൽ തന്നെയാണ് സൂക്ഷിക്കുക. അപ്പോൾ അതിനൊക്കെ നല്ല കൂളിംഗ് വേണ്ട സാധനങ്ങളല്ലേ. പിന്നെ എല്ലാ റാക്കിലും ഞാൻ ഇതേപോലെ ഒരു ലൈനർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ലൈനർ വെച്ച് കൊടുക്കുന്നത് കൊണ്ടുണ്ടല്ലോ ക്ലീനിങ് ഈസി ആവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഇതിൽ കളഞ്ഞു പോയാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ ലൈനർ മാത്രം എടുത്തിട്ട് ക്ലീൻ ചെയ്താൽ മതിയാവും. പിന്നെ ഈ റാക്കിലാണ് ഞാൻ കാര്യമായിട്ട് ബാക്കി വന്ന ഫുഡ് ഐറ്റംസ് വെക്കാറ്. കഴിയുന്നതും അടപ്പുള്ള പാത്രത്തിലൊക്കെ ആക്കി വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കണം എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ പ്ലാസ്റ്റിക്കും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അടപ്പുള്ള പാത്രങ്ങൾ സ്റ്റീലിൻ്റെ ഒക്കെ കുറവായതുകൊണ്ട്. പിന്നെ ഇതാ അടുത്ത റാക്കിൽ ഞാൻ എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത് പച്ചമുളക്, ഇഞ്ചി, തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡെയിലി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റ് മാത്രം എടുത്താൽ മതി. പിന്നെ ഇവിടെയും കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ 2 റാക്കിലുമാണ് കാര്യമായിട്ട് ബാക്കി വന്ന ഫുഡ് ഐറ്റംസ് ഉണ്ടാവുക. അടുത്ത റാക്കിൽ ഞാനൊരു വെജിറ്റബിൾ ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ഈ ബാസ്ക്കറ്റിൽ ഞാൻ എക്സ്ട്രാ തക്കാളി, പച്ചമുളക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ വെജിറ്റബിൾ ബോക്സിൽ വെക്കും. പിന്നെ ഒരു എഗ് ബോക്സ് ആണുള്ളത്. പിന്നെ ഒരു ബ്രെഡിന് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള ബർഗർ ബണ്ണ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ഒരു ബാസ്ക്കറ്റിലാണ് വെക്കാറ്. പിന്നെ വേറെ ഒരു വലിയ വെജിറ്റബിൾ ബോക്സ് ഉണ്ട്. അതിൽ
കുറച്ചധികം വേറെ നമുക്ക് ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ബാസ്ക്കറ്റിൽ വെക്കും. പിന്നുള്ളത് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ഫ്രൂട്ട്സ് ഒന്നും തൽക്കാലം സ്റ്റോക്ക് ഇല്ല കേട്ടോ. പിന്നെ കാര്യമായിട്ട് എൻ്റെ ഫ്രിഡ്ജിൽ ഉള്ളത് കേക്കിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ കേക്കിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അത് ഒരുപാടുള്ളത് കൊണ്ട് ഞാനിതാ വലിയ നമ്മുടെ ഈ ഫ്രൂട്ടിൻ്റെയും വെജിറ്റബിളിൻ്റെയും ബോക്സിൽ അതിലാണ് ഞാൻ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റേതായത് ചെറിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഈ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നിനും സ്ഥലം കിട്ടാറില്ലായിരുന്നു. അപ്പോൾ ഈ വലിയ ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ ഞാൻ ഈ ബാസ്ക്കറ്റ് മൊത്തം എൻ്റെ കേക്കിൻ്റെ സാധനങ്ങൾ കൊണ്ട് അത് ഒതുക്കി വെച്ച്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള സ്പേസൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഡോർ സൈഡിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. കോഫി പൗഡർ ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കാറുള്ളത്. പെട്ടെന്ന് കട്ട കെട്ടിപ്പോവുമല്ലോ. പിന്നെ പെട്ടെന്ന് കേടുവരുന്ന മസാല, പെരിഞ്ചീരക പൊടിച്ചത് അങ്ങനത്തെ ഒക്കെ വെക്കും. പിന്നെ ഇത് കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയത് ബാലൻസ് വന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ അടുത്തതിൽ ഞാനിതാ പിന്നെ സോസിൻ്റെ ബോട്ടിൽസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാഷ്യൂ, ബദാം ഒക്കെ പൊടിച്ചതാണ്. ഇത് നമ്മുടെ പിസ്ത പൊടിച്ചത്. ഇതൊക്കെ കേക്കിന് വേണ്ടിയിട്ട് പൊടിച്ച് വെക്കുന്ന കേട്ടോ, പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ പ്രലൈൻ ഉണ്ടാക്കി വെച്ചതാണ്. നമ്മുടെ കാഷ്യൂ കാരമലിട്ടിട്ട് ഉണ്ടാക്കി വെക്കൂലേ, അതാണത്. പിന്നെ കുറച്ച് നെയ്യ്, അതായത് നെയ്യ് സാധാരണ വാങ്ങിച്ചാൽ ഞാൻ ഒരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ക്യൂബ്സ് ആക്കിയിട്ട് ഈ ബോട്ടിലേക്ക് മാറ്റും. കാരണം ഇതൊക്കെ എപ്പോഴെങ്കിലും നെയ്യൊക്കെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നതാണ്. ഓയിലാണ് സാധാരണ ഉപയോഗിക്കാറ്. പിന്നെ ഇത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡും ടിന്നിൽ നിന്നും മാറ്റി കഴിഞ്ഞാൽ പിന്നെ മൂടി വെക്കാൻ പ്രയാസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ബോട്ടിലേക്ക് മാറ്റിയതാണ്. പിന്നെ ഇവിടെ ഉള്ളത് കുറച്ച് വറ്റൽമുളക് പൊടിച്ചതാണ്. പിന്നെ പാൽപ്പൊടിയൊക്കെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നത് കൊണ്ട് കേടായി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചത്. ഇത് കുറച്ച് വറ്റൽമുളകാണ്. പിന്നെ തൈരിൻ്റെ പാത്രത്തിൽ തന്നെ പാക്കറ്റ് വാങ്ങിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് കാഷ്യൂവും ബദാമും. അപ്പോൾ ഇത്രയാണ് കേട്ടോ എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ. കൂടുതലും കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കൂടുതലുള്ളത്. എന്നാലും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ നോക്കണമെങ്കിൽ നമുക്ക് ആ ഒരു പ്ലേസിൽ മാത്രം നോക്കിയാൽ മതിയാവും. ഇപ്പോൾ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടോ നോക്കണമെങ്കിൽ എനിക്ക് ആ വെജിറ്റബിൾസിന് ഞാൻ വെച്ച ആ 2 ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് മാത്രം നോക്കിയാൽ മതി. ബാക്കി എവിടെ ഞാൻ വെജിറ്റബിൾസ് വെക്കാറില്ല. അപ്പോൾ അതുപോലെ ഓരോന്നിനും ഓരോ സ്പേസ് കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ജോലിയൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എങ്ങനെയെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് നന്ദി.